വായുവാണ് പ്രകൃതി. പൂവും പുൽക്കൊടിയും മരങ്ങളും കൊടിയ വനാന്തരങ്ങളും തോരാമഴയും പാലരുവികളും തോടും പുഴയും കായലും ആഴക്കടലും അന്തമില്ലാത്ത മണൽക്കാടും ആകാശവും ഭൂമിയും മാത്രമല്ല, കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും തൊട്ടറിഞ്ഞതും മാത്രമല്ല, ഓരോ ശ്വാസ തന്മാത്രകളിലും നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിക്കപ്പെടുന്ന പ്രാണന്റെ പ്രാണനാണ് പ്രകൃതി. സ്വാർത്ഥ ലാഭത്തിനായി മനുഷ്യർ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയും വരും തലമുറയോട് കണക്കു പറയാൻ ബാധ്യതപ്പെടുന്ന ഒന്നുകൂടിയാണ് പ്രകൃതി. ഒരു ചിത്രശലഭം, ഒരു കുയിലച്ച, ഒരു തീർത്ഥഹനം, ഒരു വിത്ത്, ഒരു മുകുളം, എല്ലാം സകല ചരാചരങ്ങളിലും വിടരുന്ന ജീവമന്ത്രമാണ്, കാരുണ്യമാണ്, ഓരോളമാണ് പ്രകൃതി. ആ താളത്തിനൊത്ത് നമുക്ക് മുന്നോട്ട് പോകാം. ആ താളത്തിനൊത്ത് നമുക്ക് ചുവടുകൾ വയ്ക്കാം ഈ ഹരിത കമ്പളത്തിലൂടെ.